യോസഫേ, നീ ഇപ്പോൾ പ്രധാനമന്ത്രിയായി, ഈ കൊട്ടാരത്തിൻ്റെ പടവ് കയറി, സ്തോത്രം, രാജ്യം നിന്റെ മുൻപിൽ മുട്ടുമടക്കുന്നു. അതെ, നീ ഫറവോൻ കഴിഞ്ഞാൽ സെക്കൻഡ് ഇൻ കമാൻഡായി രാജ്യത്തിൽ നീ മാനിക്കപ്പെടുന്നു. പക്ഷെ നീ അപ്പൻ്റെ വീട്ടിലിരുന്ന് കണ്ട സ്വപ്നമല്ല നിന്നെ ഈ സ്ഥലത്ത് എത്തിച്ചത്. ആ ജയിലിൽ കിടന്ന സ്വപ്നം വ്യാഖ്യാനിച്ചില്ലേ? ആ സ്വപ്ന വ്യാഖ്യാനമാണ് നിന്നെ ഈ സ്ഥാനത്ത് മാനിച്ചത്. മറ്റത് സ്വപ്നം കണ്ടതേ ഉള്ളൂ, പക്ഷെ ഇത് സ്വപ്ന വ്യാഖ്യാനമാണ്. ഇത് നിനക്ക് കിട്ടിയത്, ഈ സ്വപ്ന വ്യാഖ്യാനം നിനക്ക്. ഈ അപ്പൻ്റെ വീട്ടിൽ ഇരുന്ന് സ്വപ്നം കണ്ടെങ്കിൽ ഫറവോൻ്റെ സ്വപ്നത്തെ നിനക്ക് വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഫറവോൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ചത് കൊണ്ടാണ് സിംഹാസനം നിനക്ക് വേണ്ടി ഒരുങ്ങിയത്. സ്വപ്ന വ്യാഖ്യാനം നിനക്ക് കിട്ടിയത് കംഫർട്ട് സോണിൽ നിൻ്റെ അപ്പൻ്റെ വീട്ടിൽ വെച്ചല്ല. സ്വപ്ന വ്യാഖ്യാനം നിനക്ക് കിട്ടിയത് നിൻ്റെ ബാക്കാ താഴ്വരയിലാണ്, നിന്റെ കണ്ണുനീരിൻ്റെ താഴ്വരയിലാണ് ഈ സ്വപ്ന വ്യാഖ്യാനം നിനക്ക് കിട്ടിയത്. ഇൻ ജീസസ് നെയിം, ഹല്ലേലൂയ, ഹല്ലേലൂയ.